കണ്ണടച്ചു തുറക്കും മുൻപ് രൂപപ്പെട്ട നിമിഷാർത്ഥം കൊണ്ട് ആ പ്രദേശത്ത് കൊടിയ നാശം വിതച്ച് പൊടുന്നനെ ഇല്ലാതാകുന്ന ഗസ്റ്റ്വിൻഡ് അടിക്കടി കേരളത്തിലുണ്ടാവുമെന്ന മുന്നറിയിപ്പ്. ദിവസങ്ങൾക്ക് മുൻപ് തൃശൂരിലെ ചില മേഖലകളിലുണ്ടായ ഇത്തരം കാറ്റിൽ കെട്ടിടങ്ങളുടെ മേൽക്കൂരകൾ പറന്നുപോയിരുന്നു. 14 ജില്ലകളിലും മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ് സംസ്ഥാന ദുരന്ത നിവാരണ വിഭാഗം. നിമിഷ പ്രതിഭാസമായതിനാൽ മഴയുടെയും കാറ്റിന്റെയും വരവ് അറിയുന്നത് പോലെ മുൻകൂട്ടി അറിയാനാവില്ല. എവിടെയാണോ അന്തരീക്ഷമർദ്ദത്തിൽ കാര്യമായ വ്യതിയാനം ഉണ്ടാകുന്നത് അവിടെ പെട്ടെന്ന് രൂപപ്പെടുകയാണ് ചെയ്യുന്നത്. കോതമംഗലത്തെ ഗസ്റ്റ്വിൻഡ് ഇക്കഴിഞ്ഞ 13-നാണ് വിറപ്പിച്ചത്. കോതമംഗലത്തെ ഒന്നാകെ ഭയപ്പെടുത്തുകയായിരുന്നു ഈ ഗസ്റ്റ്വിൻഡ്. മഴയ്ക്കൊപ്പം എത്തിയ അതിശക്തമായ കാറ്റ് വൻമരങ്ങളെ പിഴുതെറിഞ്ഞു. വീടുകളുടെ മേൽക്കൂരകൾ പറന്നു. മരങ്ങൾ വീണ് നിരവധി വൈദ്യുത പോസ്റ്റുകൾ തകർന്നു. അനുഭവപ്പെട്ടത് നിമിഷങ്ങൾ മാത്രം. അടുത്തിടെ കോഴിക്കോടും താണ്ഡവമാടിയിരുന്നു. 2014 ഒക്ടോബറിൽ ആലപ്പുഴ തൃക്കുന്നപ്പുഴയിലും ഇക്കൊല്ലം അങ്കമാലിയിലും വൻ നാശനഷ്ടമുണ്ടാക്കി. മഴയുള്ളിടത്താണ് ഈ അന്തരീക്ഷ ചുഴി അനുഭവപ്പെടുക. മൺസൂണിൽ വ്യാപകമാകേണ്ട മഴ പ്രാദേശികമായി മാറി. മുൻകൂട്ടി പ്രവചിക്കാനാവാത്ത ഈ പ്രതിഭാസമാണ് ഇത്. 5-10 മിനിറ്റ് നേരത്തേക്ക് മാത്രമേ നിലനിൽക്കൂ. എന്നാൽ നാശനഷ്ടങ്ങൾക്ക് കുറവുണ്ടാവുകയുമില്ല. കടലിലും കരയിലും ഒരുപോലെ അപകടം വിതയ്ക്കും ഈ കാറ്റ്. കോഴിക്കോട് വെള്ളയിൽ ഫിഷ് ലാൻഡിംഗ് സെന്ററിൽ ചുഴലിക്കാറ്റിലും ജലസ്തംഭത്തിലും 5 ബോട്ടുകൾക്ക് തകരാറുണ്ടായി. വെള്ളം തൂണുപോലെ ഉയരുന്ന ജലസ്തംഭം വാട്ടർ സ്പോട്ട് പ്രത്യക്ഷപ്പെടും. ആദ്യം 5 മിനിറ്റോളം ഇത് നീണ്ടു നിൽക്കാറുണ്ട്. മഴമേഘം കടലിലേക്ക് ചോർപ്പിന്റെ ആകൃതിയിൽ ഇറങ്ങി വരുന്നതാണ് ഈ ജലസ്തംഭം. മേഘത്തിന്റെ ശക്തിയേറുമ്പോൾ ഉയരത്തിലേക്ക് ജലം വലിച്ചെടുക്കും. അന്തരീക്ഷത്തിലെ നീരാവി, പൊടിപടലം, കാറ്റ് എന്നിവ കൂടിക്കലരുന്നതിനാൽ ഈ സമയം ഇരുട്ട് പരക്കും. അന്തരീക്ഷത്തിലെ ചൂടാണ് പ്രധാന കാരണം. മഴ പെയ്താൽ സ്തംഭം മറയും. പ്രതിഭാസം ബോട്ടുകളെ വലിച്ചെടുക്കുകയോ മറിക്കുകയോ ചെയ്യും. അതുകൊണ്ട് തന്നെ മീൻപിടുത്തക്കാർക്ക് ഭീഷണി ഏറെയാണ്. മഴ കേരളത്തിൽ ശമനമില്ലാതെ തുടരുകയാണ്. ടാർനാഡോ എന്നതുപോലെ ഗസ്റ്റാഡോ എന്നാണ് ഇതിന് വിശേഷണം. മണിക്കൂറിൽ 80,180 കിലോമീറ്റർ വേഗമുണ്ടാവുമെങ്കിലും സെക്കൻഡുകളോ ചിലപ്പോൾ 10 മിനിറ്റ് വരെയോ മാത്രമേ നീണ്ടു നിൽക്കാറുള്ളൂ. താണ്ഡവം 10 കിലോമീറ്ററിനുള്ളിൽ ഒതുങ്ങും. മഴമേഘങ്ങളും മർദ്ദവ്യത്യാസവുമാണ് ഇതിന് നിമിത്തം. വലിയ മഴമേഘങ്ങൾ അഥവാ ക്യൂമുലോനിംബസ് ഒരു പ്രദേശത്ത് പെയ്തിറങ്ങുമ്പോൾ സാന്ദ്രത കൂടിയ തണുത്ത വായുവിന്റെ സാന്നിധ്യം കൂടും. തൊട്ടടുത്ത ഭാഗത്തുള്ള സാന്ദ്രത കുറഞ്ഞ ചൂടുവായു അവിടേക്ക് മലവെള്ളം പോലെ പാഞ്ഞെത്തുന്നതാണ് ഗസ്റ്റ്വിൻഡ്. കേരളത്തിന് മീതെ ഇത്തരം മഴമേഘങ്ങൾ തങ്ങി നിൽക്കുന്നതിനാൽ ഇനിയും ഗസ്റ്റ്വിൻഡ് ഉണ്ടാകും. കേരളത്തിൽ ഗസ്റ്റ്വിൻഡുകൾ വർദ്ധിച്ചേക്കും. ജാഗ്രത പാലിക്കണം. കാലവർഷത്തിനൊപ്പം കാറ്റും കേരളത്തിന് പ്രതിസന്ധിയാണ്. ചുഴലിക്കാറ്റിന് സമാനമായ കാറ്റിൽ നാശനഷ്ടം കേരളത്തിലുടനീളം ഉണ്ടാകുന്നു. ഇതിന് കാരണം മൺസൂൺ കാറ്റ് സംസ്ഥാനത്ത് ശക്തമാണെന്നും ഇത് മഴമേഘങ്ങളിൽ നിന്നുള്ള വായുവും കാരണം ഉടലെടുക്കുന്ന പ്രതിഭാസമാണ് ചിലയിടങ്ങളിൽ നാശനഷ്ടമുണ്ടാക്കിയ വിൻഡ് ഗസ്റ്റ് എന്ന കാറ്റെന്നും വിശദീകരണം എത്തുന്നു. ന്യൂസ് ഡെസ്ക് കേരള കൗമുദി.